ചിലരിങ്ങനെയാണ്. നമ്മുടെ സമ്പത്തും സ്ഥാനമാനങ്ങളും ഒന്നും നോക്കാതെ നമ്മളെ ഒരുപാട് സ്നേഹിച്ച് കൂടെ കൂട്ടും. അതിനിപ്പം കാരണങ്ങളോ പ്രത്യേക താല്പര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. എന്നാലും നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ കുറവുകളും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കൂടെ കൂട്ടുന്നതിൽ ഒരു സുഖമുണ്ട്. എന്ത് പറഞ്ഞാലും അങ്ങനെയുള്ള ബന്ധങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ആയുസ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനത്തിന് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു നിർവചനം എന്തെന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ഉത്തരവാദിത്തമാണ്. ഒരിക്കലും ഒരു ചാൻസ് അല്ല.